ശുക്ലാംബരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തേ. ഓം ഗംഗണപതി നമഃ. സരസ്വതി നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുബ്രഹ്മം ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഓം സദ്ഗുരുവേ നമഃ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദയീം സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. കോമളം കൂജയൻ വേണു ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ വാസതാം പുരതോ മമ. നാരായണ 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 ഓ നാരായണ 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 നാരായണ. കൃഷ്ണഗാഥ. പൂതനാമോക്ഷത്തിൽ നിന്ന് അല്പം ഭാവം. നാഗികൾ നേരൊത്ത് ഗോപന്മാരെല്ലാവർക്കും നാദേനായി നന്നായി നിന്ന് നന്ദനൻ. സന്തതിയില്ലാഞ്ഞു സന്തതം വെന്തുവന്തര ചിന്തയും പൂണ്ടകാലം. അത്ഭുത കാന്തി കലർന്നോരോ ജായക്ക് ഗർഭവുമുണ്ടായി വന്നുകൂടി. എന്നതു കണ്ടിട്ടു നിന്നോരോ നന്ദൻ താൻ വന്നെഴുന്നീടുന്ന മോദത്താലേ. പ്രാസ്തികന്മാരോട് ചോദിച്ച നേരത്ത് പ്രാസ്തികന്മാരിലൊരുത്തൻ ചൊന്നാൻ. ഇന്നീവൾ തന്നോടെ ഗർഭത്തിൽ നിന്നതോ കന്യക എന്നതോ നിർണയിച്ചു. അന്യനായുള്ളവൻ ചൊല്ലി നിന്നിടിനാൽ കന്യക എന്നവൻ ചൊന്ന നേരം. തേമ്പാത കാന്തി കാലർന്നു നിന്നിടുന്ന രാൺപൈതലുണ്ടാമീ പേറ്റിയിലിപ്പോൾ. കാണുന്ന നേരത്ത് കന്യകയല്ലെന്നോ മാണെന്നുമുള്ളതോ നിർണയിച്ചു. കാണുന്ന നേരത്തു കന്യകയല്ലെന്നോ മാണെന്നുമുള്ളതോ നിർണയിച്ചു. അന്യനായുള്ളവൻ ചൊല്ലി നിന്നിടിനാൽ പിന്നെയും നിന്നു വിചാരിച്ചൂടൻ. ഇങ്ങനെ എല്ലായിലെന്നോടെ ശാസ്ത്രം ഞാൻ എന്നുമേ തീണ്ടുന്നോനല്ല മേലിൽ. വായ്പോരു കൊണ്ടവർ നേരിട്ട നേരത്ത് വായ്പോട് ചൊല്ലിനാൻ നിന്നോരന്യൻ. ചെമ്പല്ല വാങ്ങീതൻ നൽപിള്ള ആയേതു പെൺപിള്ള എന്നേതും ചേരുമല്ലോ. മൺപാർന്ന് കാന്തീതൻ കാമ്പായി നിന്നുള്ളോർ ആൺപൈതലെന്നേതും ചേരുമത്രേ. ഇങ്ങനെയുള്ളോരോ സംഗതി ചേരായെന്നിങ്ങനെ നന്ദി ഞാൻ മൗനമാണ്ടു. എന്നൂടെ ചിന്തിതമാരുമേ കാണാലോ എന്നുണ്ടു ദൈവത്തിനെന്നതത്രേ. പ്രാസ്തികന്മാരായ ഞങ്ങളിൽ എല്ലാവരും പ്രാകൃതരായി ചമഞ്ഞൂതെന്നാൽ. വന്നതു കണ്ടിട്ടു നിർണയിച്ചിടൂ നാം എന്നേതയോർച്ചയിൽ ചേർത നല്ലൂ. നന്ദനോടിങ്ങനെ ചൊന്നവരെല്ലാം തൻ മന്ദിരം നോക്കി നടന്നോർ പിന്നെ. നന്മയെ നൽകണം ദൈവമേ എന്നെങ്ങു നന്ദേനും പ്രാർത്ഥിച്ചു നിന്ന കാലം. മാസങ്ങൾ പോന്നു തികഞ്ഞു തന്മാനേനി കസേനമായി വന്നു സ്തുതികാലം. പാതീര നേരത്തു പാരാതെ പെറ്റപ്പോലോചന പൈതൽ തന്നെ. പെറ്റാളപ്പോതോ ഓജലോചന പൈതൽ തന്നെ. സ്തുതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടവൾ കാതേരയായി നൂറുങ്ങും നേരം.
സുതി കൊണ്ടുണ്ടായ മോഹത്തെ പൂണ്ടവൾ കാതേരയായി നൂറുങ്ങും നേരം ചാരിക്കീഴത്തങ്ങോടന്നോരു നേരത്തു ചാരത്ത് നോക്കിനാൾ മന്ദമപ്പോൾ ചാരിക്കീഴന്നങ്ങോടന്നോരു നേരത്തു ചാരത്ത് നോക്കിനാൾ മന്ദമപ്പോൾ കോമളനായ കുമാരനെ കാണായി കാർമൂകിൽ കാമിക്കും കാന്തിയുമായി ആണെന്നു നിർണയിച്ചാനന്ദം പൂണുന്നു രണവിലോചനമാരെന്നപ്പോൾ നന്ദേനു നല്ലേരു കാഴ്ചയായി നൽകിനാർ നന്ദേനുണ്ടായതെന്നിങ്ങനെ നന്ദേനു നല്ലൊരു കാഴ്ചയായി നൽകിനാർ നന്ദേനുണ്ടായതെന്നിങ്ങനെ ചിന്തയെ പൊണ്ടോരു നന്ദന്നാൻ എന്നപ്പോൾ അന്തമില്ലാതൊരു സന്തോഷത്താൽ ചേലകൾ നല്ലവ നൽകി നിന്നിടിനാൽ ബാലക ജന്മത്തെ ചൊന്നോർക്കെല്ലാം ചേലകൾ നല്ലവ നൽകി നിന്നിടിനാൽ ബാലക ജന്മത്തെ ചൊന്നോർക്കെല്ലാം പിന്നെയും പിന്നെയും ചൊല്ലുവേൻ എന്നോടു നന്ദനേനെന്നുള്ള നാമമെന്നും അഞ്ചാതെ ചഞ്ചമ്മേ പിന്നെയും പിന്നെയും എഞ്ചേവി രണ്ടും കൂളൂർക്കും വണ്ണം ഇങ്ങനെ ചൊല്ലിട്ടു പിന്നെയും ചെന്നോർക്ക് മങ്ങാതെ ചേലകൾ നൽകി നിന്നാൻ പാരാതെ ചെന്നങ്ങു പൈതേലെ കണ്ടിട്ടു നീരാടി പോന്നിങ്ങു വന്നു പിന്നെ ആരണർ ചൊന്നാലെ ജാതകർമ്മത്തെയും ആചരിച്ചിടിനാനാദരവിൽ ദാനങ്ങൾ കൊണ്ടവർ വാനവർ ശാഖിക്കു നാണത്തെ പുകച്ചാൻ മാനസത്തിൽ ദാനങ്ങൾ കൊണ്ടവർ വാനവർ ശാഖിക്കു നാണത്തെ പുകച്ചാൻ മാനസത്തിൽ നന്ദേന് നല്ലൊരു നന്ദേനുണ്ടായി എന്നൊരു വാർത്ത പരന്നൂതെങ്ങും നന്ദേന് നല്ലൊരു നന്ദേനുണ്ടായി എന്നൊരു വാർത്ത പരന്നൂതെങ്ങും വേർഭാഗി നിന്നോരു വേഴ്ചയെ പുണ്ടുള്ള ഗോപാലന്മാരെല്ലാം വന്നു പിന്നെ ബാലകനുണ്ടായ മോദത്തെ പൂണ്ടിട്ടു ചാലെ കാളിച്ചു പൂളച്ചു നിന്നാർ ആച്ചിമാരെല്ലാരും കാഴ്ചയുമായിട്ടു പാച്ചിൽ തുടങ്ങിനാൽ പരമപ്പോൾ ബാലകൻ തന്നോടെ ആനേനം കണ്ടിട്ടു ചലമുകർന്നു പൂണർന്നു നിന്നാർ സന്തോഷം പൂണ്ടു താഴച്ചു നിന്നിടിനാർ ബന്ധുക്കളായുള്ള ലോകരെല്ലാം ഗോഷ്ഠികൾ കൊല്ലുന്ന ഗോപന്മാർ ചുഴുറ്റു വാട്ടകമെന്നുള്ള ഗോഷ്ടം തന്നിൽ ഗോഷ്ഠികൾ കൊല്ലുന്ന ഗോപന്മാർ ചുഴുറ്റു വാട്ടകമെന്നുള്ള ഗോഷ്ടം തന്നിൽ വത്സേനുണ്ടാകയാൽ ഉത്സവം കൊണ്ടു നിറഞ്ഞുതെങ്ങും വത്സേനുണ്ടാകയാൽ ഉത്സവം കൊണ്ടു നിറഞ്ഞുതെങ്ങും അന്ന് തുടങ്ങി വീളങ്ങുമാനന്ദൻ്റെ സുന്ദരമായുള്ള മന്ദിരത്തിൽ ചെന്ന് തുടങ്ങിനാൾ ചെന്താരിൽ മങ്കയും ചെമ്മുവാരുന്ന ആളെന്നു ന്യായം രത്നങ്ങൾ കൂടാതെ ഗേഹങ്ങളെങ്ങുമേ രത്നങ്ങൾ കൊണ്ടു നിറഞ്ഞു കൂടി ഗോക്കൾ തൻ തിന്മയെ പാർക്കുന്നതാകിലു വാക്കുകൊണ്ടേതും വാചിച്ചു കൂടാ കന്നും കീടാക്കളു എന്ന് തുടങ്ങിയ മന്ദിരം തന്നിൽ നിറഞ്ഞൊഴിഞ്ഞു മാന്യങ്ങളായിട്ടു മറ്റുള്ളതെല്ലാമേ
ധാന്യത്തിൽ പൂരവും അവണ്ണമേ. ഇങ്ങനെ എല്ലാരും പൊങ്ങി നിന്നിടുന്ന മംഗല്യമാണ്ടു വാസിക്കും കാലം. കൽപ്പിച്ചു നിന്ന കാരത്തേയ കംസേന ഒപ്പിച്ചു പോരേണമെന്നു നന്ദി. യാതേനായി മേവീനാനായ ആനായമാർക്കെല്ലാവർക്കും നാഥേനായി നിന്നോരു നന്ദേനെപ്പോൾ. മേവീനാനായന്മാർക്കെല്ലാവർക്കും നാഥേനായി നിന്നോരു നന്ദനപ്പോൾ. പാരാതെ വന്നു കാരത്തെയും നൽകിയിട്ടു പോരുവാനിങ്ങു തുടങ്ങും നേരം. പാരാതെ ചെന്നു കാരത്തെയും നൽകിയിട്ടു പോരുവാനിങ്ങു തുടങ്ങും നേരം. ആനകതുന്തൂപി താനതറിഞ്ഞിട്ടു മാനിച്ചു ചെന്നവർ ചരത്തപ്പോൾ. പ്രേമത്തെ തൂകുന്ന തൂമൊഴി കൊണ്ടുടൻ വാർമെത്തുമാറു പറഞ്ഞു നിന്നാൽ. പ്രേമത്തെ തൂകുന്ന തൂമൊഴി കൊണ്ടുടൻ വാർമെത്തുമാറു പറഞ്ഞു നിന്നാൾ. നന്ദേനം ചൊല്ലിനാൻ എന്നതു കേട്ടവൻ വന്നതു കൊണ്ടുള്ള സന്തോഷത്താൽ. കാണണമെന്നു ഞാൻ കാമിച്ച നേരത്ത് കാണായി വന്നതും ഭാഗ്യമല്ലോ. പണ്ടു കഴിഞ്ഞുള്ള ദീനങ്ങളോർക്കുമ്പോൾ ഇണ്ടേലുണ്ടാകുന്നു പരമുള്ളിൽ. എത്രയുമേറ്റം കോതിച്ചു നിന്നെല്ലാം തൻ പുത്രനെ കാണുന്നു ലോകരെല്ലാം. അങ്ങനെയുണ്ടായ പുത്രരെ എല്ലായി മംഗലം വരറ്റ പാപി കംസൻ. പാരാതെ ചെന്നു പിറന്നങ്ങു വീഴുമ്പോൾ പാറമേ തല്ലിക്കഴിച്ചു കൂട്ടി. നാളെയോമുണ്ടാമി പൈതങ്ങളെന്നുള്ള ആശയെ കോരണ്ട എന്നു വന്നോ. ഉണ്ടാകുന്നാകേലി കണ്ടോരു കംസേനോ പണ്ടേവനല്ലോ താനെന്തു കാര്യം. ഉണ്ടാകുന്നാകേലി കണ്ടോരു കംസേനോ പണ്ടേവേനല്ലാതാനെന്തു കാര്യം. പിന്നെ പിറന്നോരു കന്യകയുണ്ടായി എന്നതുമങ്ങനെ പോയിതായി. വന്നിടുതെല്ലാമേ കാണുമോ നാം ഒന്നിനും കേതിയായി എന്നേ വേണ്ടോ. എന്നത് കേട്ടുള്ളോരാനകതുന്തൂപി പിന്നെയും ചൊന്നാന നന്ദനോടായി. ശാശ്വത വാക്കുകൾ ആശ്രയിച്ചിടുന്നോരീശ്വരൻ തന്നൂടെ ലീലയെന്നേ. വന്നതു നിർണയിച്ചിങ്ങനെ മന്നിടം ചേരുന്നതിന്നു ഞാൻ. രോഹിണി സൂനുവാം എന്നൂടെ നന്ദനൻ ദ്രോഹവും കൂടാതെ മേവുന്നോനോ. എന്നൂടെ ജീവനം നിന്നൂടെ കയ്യിലു എന്നേതോ ചൊല്ലേണ്ടതില്ലേയല്ലോ. പുത്രനില്ലായ്കലോ തൽത്തലെ പൂണ്ടു ഞാൻ. പുത്രനില്ലായ്കയാലത്തേലെ പൂണ്ടു നിൻ പുത്രനുണ്ടായതോ കേൾക്കയാലേ. സന്താപം വന്നുള്ളതെല്ലാമേ പോയിട്ടു സന്തോഷം പെയ്യുന്നു മാനസത്തിൽ. വമ്പേറുമമ്പിനാൽ നിമ്പെയ്തിൽ തന്നെ ഞാൻ എമ്പെയ്തലെന്നേതും ചിന്തിക്കുന്നു. എമ്പെയ്തലുണ്ടായ സന്തോഷമെല്ലാം നിമ്പെയ്തൽ മൂലമെന്നുണ്ടായല്ലോ. അങ്ങനെയാകതോ നമ്മിലെന്നോർക്കുമ്പോൾ മംഗലമാകെ
എന്നതല്ലോ വേണ്ടോ അങ്ങനെയാകതു നമ്മിലിന്നോർക്കുമ്പോൾ മംഗളമാകുന്നതല്ലോ വേണ്ടോ. കാര്യമെല്ലാമേ പൂരിച്ചു തായല്ലോ പാരാതെ പോകണം ഗോകുലത്തിൽ. വാമ്പോടോ മേന്മേലെ തൺപോടോ തൂമല്ല ലുണ്ടമ്പാടി തന്നിൽ വരുന്നതിപ്പോൾ. എന്നതിൻ മുമ്പിലെ ചെന്നങ്ങ് കൊള്ളേണം നന്ദേനൻ തന്നെയും സൂക്ഷിക്കേണം. എന്നത് കേട്ടോരു നന്ദേനും അന്നേരം നന്ദേനൻ തന്നെയും നണ്ണി നണ്ണി ഗോകുലം മുന്നിട്ടു പോകത്തുടങ്ങിനാർ ആകുലമായുള്ളോരുള്ളവുമായി. അനേകതുന്തൂപി താനുമന്നേരത്ത് ദീനേത തീർത്തു തെളിഞ്ഞു മേന്മേൽ. തോയേജലോചനൻ തന്നെയും ചിന്തിച്ചു പോയങ്ങു പോകിനാർ മന്ദിരത്തിൽ. കംസന്റെ ചൊല്ലിനാൽ കൈതവം പൂണ്ടുള്ള വാസവ വൈരികൾ പാരിയിലെങ്ങും. ചാലെപ്പോ ചെന്നോരോ ബാലകന്മാരെയും കാലെന്നു നൽകി നടന്ന് കാലം. പൂതേനെ എന്നോരോ ഭൂസൂരനാശിനി ഭൂതേലം തന്നിൽ നടന്നെങ്ങുമേ. സുന്ദരിയായോരു നാരിയായി ചെന്നിട്ട് നന്ദഗൃഹത്തിലകത്തു പുക്കാൾ. വാർകോലും കൊങ്കകൾ രണ്ടിലും ചെഞ്ചമ്മേ കാകോളം തേച്ചു ചാമച്ചു നേരെ. ബാലകമന്ദിരം തന്നൂടെ ചാരത്ത് ചാലെപ്പോയി ചെന്നവൾ നോക്കും നേരം. ചൊൽപ്പെറ്റോ നിന്നോരു ശില്പം കാലർന്നു അല്പമായുള്ളോരു തൽപ്പത്തിന്മേൽ. ചാലേ കിടന്നങ്ങു കൺപോലിഞ്ഞിടുന്ന ബാലകൻ തന്നെയും കാണായി വന്നു. ദൂരത്തു നിന്നെങ്ങു കണ്ടോരു നേരത്ത് ചാരത്തു ചെന്നു ചതിച്ചു പൂക്കാൾ. അണ്ടേജ നായകൻ തന്നൂടെ ചാരത്ത് കുണ്ടേലി താൻ ചെന്നു പോകും പോലെ. ഓമനത്തുമൂകം തന്നിലെ നോക്കിക്കൊണ്ടോർത്തു നിന്നിടിനാളൊട്ടു നേരം. ചീത്തോരു കോപം പൂണ്ടന്തകൻ വരാഞ്ഞു പാർത്തു നിന്നിടുന്നോളെന്ന പോലെ. മെല്ലേവേ ചെന്നങ്ങ് തൊട്ടു നിന്നിടിനാൾ പല്ലേവം വെല്ലുമപ്പൂവൽ മേനി. രത്നമെന്നിങ്ങനെ തന്നിലെ നണ്ണി നിന്നഗ്നിയെ ചെന്ന് തോടുന്ന പോലെ. പാരാതെ പിന്നെ എടുത്തു നിന്നിടിനാൽ ആരോമൽ പൂങ്കനി പൈതൽ തന്നെ. പാശമെന്നിങ്ങനെ നിർണയം പൂണ്ടിട്ടു പാമ്പിനെ ചെന്നങ്ങെടുക്കും പോലെ. ഓമന പൂവൾ മേനിയിൽ കൊണ്ടപ്പോൾ കോൾമയിർ തിണ്ണാമേഴുന്നു മെയ്യിൽ. ഉമ്പർകോ നാട്ടിലെ പൂതേന തന്നേക്കാൾ മുമ്പിലെ പോവാനായെന്ന പോലെ. നീന്തുള്ള ബാഹുക്കൾ കൊണ്ടവൾ പൂവൽമേ പൂണ്ടുകൊണ്ടിടിനാൾ ഒന്നുമേലെ. പല്ലേവമാണ്ടോരു സല്ലേകി എന്നിട്ടു പാവക ചാല നല്ലാനെ പോലെ. കമ്രമായുള്ളോരു നന്മൂകം തന്നീലെ ചുംബിച്ചു മേവിനാളൊന്നുമെല്ലേ. അങ്കേനമാരീരൻ തന്മുഖം കാണുമ്പോൾ അങ്ങനെ തോന്നാതോരില്ലയാരും. നൂതേനായോരു പൈതേലുമന്നേരം പൂതേന തന്നെയും നോക്കി നിന്നാൻ. മസ്തകമേറീന കേസേരി പൈതൽ താൻ മത്തേവൻ തന്നൂടൻ നോക്കും പോലെ. ആരാനും പോന്നു വരുന്നീത് മുമ്പിലെ കാര്യമായതു സാധിക്കേണം.
എന്നെങ്ങൂ നണ്ണീന പൂതേന താനെപ്പോൾ നന്ദകുമാരകൻ വായിൽ നേരെ ദുസ്തേനം തന്നെയും നൽകി നിന്നിടിനാൽ ദുഷ്ടന്മാർക്കെങ്ങനെ തോന്നി ന്യായം കൈകളെ കൊണ്ടു പീഡിച്ചു നിന്നേരം കൈടവസുതേനായ ബാലൻ അമ്മൂലെ തന്നെ കൂടിച്ചു നിന്നിടിനാൽ അമ്മതെന്നന്മൂലെ എന്ന പോലെ പാൽ കൊണ്ടു ചെഞ്ചമ്മേ വൈകെട്ടു കൂടാഞ്ഞിട്ടാകൂല നായകലെന്ന പോലെ കാറ്റേയും കൂടി കൂടിച്ചു കൊണ്ടിടിനാൽ താറ്റോലിച്ചങ്ങവൻ നൽകുമപ്പോൾ ഏറ്റമേഴുന്നോരു പീഡയെ കൊണ്ടവൾ ചിറ്റന്തി രണ്ടു കരഞ്ഞു പിന്നെ പൂതേലൻ തന്നിൽ പാതിച്ചു നിന്നിടിനാൽ ചേതേനയോടു പിരിഞ്ഞു നേരെ ഭാരമീ എന്നോരോ ഭൈരവി തന്നോടൽ ഘോരമായി വന്നങ്ങു വീഴുകയാൽ ഒഴിയുമെങ്ങും കുലുങ്ങിയതായ നേരം അഴിയും കിഞ്ചിൽ കലങ്ങിയതായി ചാരത്തു നിന്നുള്ള ദാരുക്കളെല്ലാമേ പരം ഞെരിഞ്ഞു പാതിച്ചു തെങ്ങും വേപത്തെ പൂണ്ടുള്ള ഗോപികമാരെല്ലാം ഗോപാലന്മാരോടും കൂടിച്ചമ്മേ കേടറ്റു നിന്നുള്ള പാലകനുള്ളയിടത്തോടെ ചെന്നിടിനാർ പേടിയോടെ പൂതേലം തന്നിൽ പാതിച്ചു കീടന്നോരു പൂതേന തന്നെയും കണ്ടാരപ്പോൾ ഉമ്പർഗോൻ ചെന്നിട്ടു പക്ഷമാറുക്കയാൽ അമ്പറ്റു വീണേരു ശൈലം പോലെ ലീലയും പൂണ്ടവൾ മാറിൽ കരേരീന ബാലകൻ തന്നെയും കണ്ടാർ പിന്നെ വങ്കുന്നീലേറി കാളിച്ചു നിന്നിടുന്ന രംഗൂതം പൈതേലെ എന്ന പോലെ കണ്ടോരു നേരമ കൊണ്ടൽ നേർവർണ്ണേനെ കൊണ്ടിങ്ങു പോരുവാൻ മണ്ടിച്ചെന്നാർ രത്നത്തെ കാമിച്ചു ചത്ത് കിടക്കുന്ന സർപ്പത്തിൻ ചാരത്ത് ചെല്ലും പോലെ ഇലകൾ കോലുന്ന ബാലനെ ചെഞ്ചമ്മി താലോലിച്ചമ്പോടു കൊണ്ടുപോന്നാർ ചേതേന വേറിട്ട ആനമേൽ നിന്നോരു കേസേരി പൈതലേ എന്ന പോലെ ദുർഗ്രഹ ശങ്കയാൽ ഉഗ്രനായുള്ളവൻ വിഗ്രഹം തന്നിൽ നേസിച്ചു പിന്നെ രക്ഷയെ ചെയ്ത് തുടങ്ങിനാരെല്ലാരും അക്ഷണം വന്നുള്ള വല്ലേവിമാർ ഗോമൂത്രം കൊണ്ടു കുളിപ്പിച്ചു നിന്നിട്ടു കൊതൂളി ഏൽപ്പിച്ചു മെയ്യിലെങ്ങും ഗോപീനോ കിഴങ്ങോ നോടിച്ചു ചെഞ്ചമ്മേ ഗോപുച്ഛം കൊണ്ടങ്ങോടിച്ചു നന്നായി ഗോമേയം കൊണ്ടുള്ള ലേപവും പെണ്ണീനാർ ഗോശൃംഗം തന്നിലെ മണ്ണു കൊണ്ടും ഗോമയമായുള്ള രക്ഷയെ ചെയ്താരെ ഗോപകുമാരേനു ഗോപികമാർ വൈകുണ്ഠൻ തന്നോടെ നാമങ്ങൾ ഓരോന്നേ കൈവല്യം വാരാതെ ചൊല്ലി ചേച്ചീതൻ വൻവീണി പോക്കി നിന്നിടിനാർ ആച്ചിമാരെല്ലാരും മെല്ലെ നന്ദേനും വന്നങ്ങു മന്ദിരം പോകിനാൽ അന്നേരം വല്ലവന്മാരുമായി ഭൂതേലം തന്നിൽ പാതിച്ചു കിടക്കുന്ന പൂതേന തന്നൂടൽ കണ്ടു പിന്നെ അനേകതുന്തൂപി തന്നൂടെ ചൊല്ലിനെ മാനിച്ചു നിന്നാൻ ആനന്ദനേറ്റം പിന്നെ ഞങ്ങളെല്ലാരും പൂതേന തന്നോടെ ഉന്നതമായുള്ള ദേഹം തന്നെ ശസ്ത്രങ്ങൾ കൊണ്ടു താറിച്ചു നിന്നങ്ങനെ 100,000 കണ്ടമാക്കി ദൂരത്ത് കൊണ്ടുപോയി ചുട്ടുകളഞ്ഞൂടൻ നേരത്തു വന്നു കുളിച്ചു പിന്നെ
നാരായണൻ നാരായണൻ തൻ്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടോരോരോ വേലയുമാചരിച്ചാർ. ഇതിലെ വായിച്ചത് കൃഷ്ണഗാഥയിലെ പൂതനാമോഷം കഥ. നാരായണ നാരായണ നാരായണ. കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മാ പ്രകൃതോസ്വഭാ കരോതി യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്യാമി. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷ. ഗോബ്രാഹ്മണേഭ്യോ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. കാലേ വർഷതു പർജന്യാ പൃഥ്വീ സസ്യശാലിനീ. ദേശോയം ശോഭരഹിത ബ്രാഹ്മണാ സന്തു നിർമ്മയാ. സർവേഷാം സ്വസ്തിർഭവതു സർവേഷാം ശാന്തിർഭവതു സർവേഷാം പൂർണ്ണം ഭവതു സർവേഷാം മംഗളം ഭവതു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.